നമസ്കാരം. ബി ജെ പിയെ ചതിച്ചത് ഹെലികോപ്റ്റർ എന്ന് പറഞ്ഞാൽ എത്ര പേർ വിശ്വസിക്കും? എന്നാൽ അത് സത്യമാണെന്ന് തെളിയിച്ചിരിക്കുകയാണ് പാർട്ടി സംസ്ഥാന അധ്യക്ഷനായ കെ സുരേന്ദ്രൻ. കോന്നിയിലും മഞ്ചേശ്വരത്തും ഒന്നിച്ച് പറന്നു നടന്ന് മത്സരിച്ച് നേടുമെന്ന് പറഞ്ഞത് തിരിച്ചടിയായിരിക്കുകയാണ് ഇപ്പോൾ സുരേന്ദ്രന്. പറക്കാൻ പോയിട്ട് ഒന്ന് ഇരിക്കാൻ പോലും സുരേന്ദ്രനെ ഇപ്പോൾ സമ്മതിക്കുന്നില്ല ട്രോളന്മാർ. നേതാക്കൾ ഹെലികോപ്റ്ററിൽ കറങ്ങിയപ്പോൾ ബൂത്തുതല വോട്ടുകൾ കാറ്റിൽ പറന്നു പോയതായും അത് തടയാൻ ആളുണ്ടായില്ലെന്ന് ബി ജെ പി തിരിച്ചറിയുകയാണ് ഇപ്പോൾ. തിരുവനന്തപുരത്തടക്കം ബൂത്തുതല പ്രവർത്തനം നടന്നിട്ടില്ല, എന്നാൽ പണം നന്നായിട്ട് പോയിട്ടുമുണ്ട്. ഉത്തരവാദിത്തമില്ലാത്ത ഇതാണ് വലിയ തോൽവിക്ക് കാരണമായതും. കേരളത്തിൽ നിയമത്തെ അക്കൗണ്ട് പൂട്ടിക്കുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞിരുന്നു. എന്നാൽ അതൊന്നും സംഭവിക്കാനേ പോകുന്നില്ലെന്ന കടുത്ത ആത്മവിശ്വാസം കാരണം അന്തിമ ഫലത്തിൽ ഉള്ള അക്കൗണ്ടും കൂടെ നഷ്ടമായിരിക്കുകയാണ് ബി ജെ പിക്ക്. യഥാർത്ഥത്തിൽ എന്തായിരുന്നു ബി ജെ പിയുടെ തോൽവിയുടെ കാരണം? ഇത് കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് ഇപ്പോൾ ബി ജെ പി. ഇവിടെയാണ് കോപ്റ്ററിലെ വില്ലൻ തെളിയുന്നത്. ഹെലികോപ്റ്ററിൽ കറങ്ങാൻ പണം പൊടി പൊടിച്ചെങ്കിലും ബൂത്തുകളിൽ പ്രവർത്തനത്തിനുള്ള സാമ്പത്തിക സഹായം അങ്ങ് ചുരുക്കി. പ്രവർത്തകരെ ഏകോപിപ്പിക്കാനും സംവിധാനം ഉണ്ടായില്ല. 3 കോപ്റ്ററുകളാണ് കേരളത്തിലേക്ക് ബി ജെ പി വാടകയ്ക്കെടുത്തത്. 2 മണ്ഡലങ്ങളിൽ മത്സരിച്ച സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രനും കേരളത്തിലെ പ്രവർത്തനം ഏകോപിപ്പിച്ച കേന്ദ്രമന്ത്രി വി മുരളീധരനും പിന്നെ കേരളത്തിലേക്ക് എത്തുന്ന കേന്ദ്ര നേതാക്കന്മാർക്കും വേണ്ടിയായിരുന്നു ഇവ. ഈ കർക്കം കൊണ്ട് ആർക്കും ഗുണമുണ്ടായില്ല. ഇത്തരം ഇടപെടലുകൾ കേരള രാഷ്ട്രീയത്തിൽ നെഗറ്റീവ് ഇമ്പാക്റ്റ് ഉണ്ടാക്കുമെന്ന് തിരിച്ചറിയുക കൂടിയാണ് ഇപ്പോൾ ബി ജെ പി. 1 എഞ്ചിനുള്ള കോപ്റ്ററിന് 2 മണിക്കൂറിന് 2 ലക്ഷം രൂപയായിരുന്നു വാടക. ഇരട്ട എഞ്ചിൻ ഹെലികോപ്റ്ററിന് 2 മണിക്കൂറിന് 4 ലക്ഷം രൂപ വരെയുമാണ്. സ്ഥാനാർത്ഥി നിർണയം വൈകിച്ചതിനാൽ ഹെലികോപ്റ്റർ ചിലവ് 20-25 ദിവസത്തിൽ ഒതുക്കാനായി എന്നതാണ് ഏക ഒരു ആശ്വാസം. കോന്നിയിലും മഞ്ചേശ്വരത്തും മത്സരിച്ച കെ സുരേന്ദ്രന് 2 ദിവസം കൂടുമ്പോൾ പറക്കേണ്ടി വന്നു. ഇരു മണ്ഡലങ്ങളും തമ്മിൽ 400 കിലോമീറ്ററിലധികം ദൂരവുമുണ്ട്. കോപ്റ്ററുകൾ ദിവസം 5 മണിക്കൂറെങ്കിലും പറന്നു. ഇതൊന്നും പക്ഷെ തെരഞ്ഞെടുപ്പിന്റെ സ്വാധീനമായി മാറിയില്ല. ബൂത്തുതല പ്രവർത്തനത്തിലെ വീഴ്ചയും തിരിച്ചടിയായിട്ടുണ്ട് ബി ജെ പിക്ക്. ബി ജെ പി നേതാക്കൾക്ക് പുറമെ ആർഎസ്എസ് സംയോജകരും ബൂത്തുതലത്തിൽ വരെ നിയമിക്കപ്പെട്ടു. എന്നിട്ടും വോട്ട് ചോർന്നുവെന്നതാണ് ബി ജെ പിയെ ഇപ്പോഴും അസ്വസ്ഥമാക്കുന്നത്. എങ്കിലും എന്തായിരിക്കും ബി ജെ പിക്ക് അന്ന് സംഭവിച്ചത്?